എല്ലാ ഫോട്ടോഗ്രാഫർമാരും കൊതിച്ചിരിക്കുന്ന ഒരു സാധനം വരുന്നത് ഒരു ഹൈബ്രിഡ് ക്യാമറയാണ്. അതായത് ഫോട്ടോ നമുക്ക് എടുക്കാം, വീഡിയോ നമുക്ക് പിടിക്കുക, രണ്ടിനും കൂടിയും ഒരുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള എല്ലാ ഫോട്ടോഗ്രാഫർമാരെയും മനസ്സിൽ കണ്ടുകൊണ്ട് ഇറക്കിയതാണ്. എല്ലാവരും ഇത് ഈ ഒരു സീരീസ് വരാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. ഇത് സോണിയുടെ ആൽഫ സീരീസിലെ 7, അതിൻ്റെ ശരിക്കുള്ള പേര് ഇവിടെ ഉണ്ട്, ILCE 7M4, അതാണ് ഇതിൻ്റെ പേര്. അപ്പോൾ പെട്ടി കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ട്. 3 ഇയർ വാറണ്ടിയോട് കൂടിയിട്ടാണ് ഈ ബണ്ടിൽ ഇറങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാണുമ്പോൾ നമ്മൾ കിട്ടും 2,50,000 രൂപയോളം വരുന്നുണ്ട് ഇതിൻ്റെ ബോഡിക്ക് മാത്രം. 247,990 രൂപ. അപ്പോൾ അതാണ് സോണിയുടെ ഏറ്റവും വലിയൊരു ഇത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ സീലി ബ്രേക്ക് ആയിട്ടുണ്ടോ എന്ന് എന്തായാലും നോക്കുന്നമ്മ അത് പൊട്ടിക്കുകയാണ്. ഈ കത്തിയുടെ ഒരു ഭാഗ്യം 2,00,000, 2,50,000, 1,50,000 ഒക്കെ ഉള്ള പെട്ടികൾ പൊട്ടിക്കാനായിട്ട് നമ്മുടെ നാട്ടിലെ ടെക്നോ കത്തിക്കാണ് പറ്റിയത്. ആഹാ, ഇതിൻ്റെ പാക്കിങ് കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി വരും. അങ്ങനത്തെ ഐറ്റം ഇതിനകത്തും ഇതിൻ്റെ വാറണ്ടി കാർഡും സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, തുറന്നു കഴിയുമ്പോൾ ആദ്യം തന്നെ നമുക്ക് കിട്ടുന്നത് ഇതിൻ്റെ ഒരു പവർ കേബിളാണ്. വീണ്ടും ഇതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളും റെഫർ ചെയ്യണം എന്തായാലും, അത് നമുക്ക് പിന്നീട് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു കേബിളുണ്ട്. ഓക്കെ, പിന്നെ ഇത് ഇടാനുള്ള ടാഗ്, നമ്മൾ കഴുത്തി കൂടിയൊക്കെ ഇടുമ്പോൾ അത് ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റിക്ക് അത്യാവശ്യമുള്ളൊരു സംഭവമാണ്. അതും ആ ക്യാമറയുടെ പേരിൽ തന്നെ ഉള്ളതാണ്, 7-4. പിന്നെ ഇതിൽ രണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ കാണിക്കുന്നുണ്ട്, അത് നിൽക്കാൻ നോക്കേണ്ടി വരും. ആ, നമ്മുടെ പവർ കേബിൾ കണക്ട് ചെയ്യാനുള്ള കണക്ടർ ഉണ്ട്. അതിനൊപ്പം തന്നെ കനം കണ്ടിട്ട് ബാറ്ററിയാണെന്ന് തോന്നുന്നു. ഇതിനകത്തൊരു ഇൻബിൽഡ് ബാറ്ററി എന്തായാലും ഉണ്ടാവും. അതെ, ക്യാമറയുടെ ഒരു ബാറ്ററിയാണ്. പിന്നെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബോഡി. ഇവനാണ് വില്ലാളി വീരൻ ജഗജില്ലി. കണ്ട മോനെ, സോണി പവർ കയ്യിലിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു എന്തുട്ട പറഞ്ഞാ ഒരാഢ്യത്തോണ്, കിങ്, സൂപ്പർ. അപ്പോൾ അതിൻ്റെ ലെൻസും കാര്യങ്ങളും ഉണ്ട്, നമുക്ക് തിരിക്കാം. ഇതിൻ്റെ ഫുൾ റൊട്ടേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ കാരണം ഇപ്പോൾ തന്നെ നമ്മൾ ഒടിച്ച് ചീത്തയാക്കുന്നില്ല, അങ്ങനെ തന്നെ എടുത്തു നോക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പണിയൊക്കെ പഠിച്ച് കഴിയുമ്പോൾ പഴയ ക്യാമറയെക്കാളും കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. അത് പഠിക്കാൻ കുറച്ച് സമയം എടുക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇപ്പോഴുള്ള എല്ലാ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെയും ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഈ പറഞ്ഞ E4 സ്വന്തമാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ 7-4 അത് കയ്യിൽ കിട്ടുന്നതിനൊരു സന്തോഷം, അഭിമാനം. ഓക്കെ, അങ്ങനെ തന്നെ ഭദ്രമായിട്ട് ഉള്ളി വെക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ. അപ്പോൾ ക്യാമറ എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് നമ്മൾ വിചാരിച്ചിരുന്നു ഒരു 10,000-20,000 രൂപ, 30,000 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമാക്കാമെന്ന്. ഇപ്പോൾ അത് മാറി, ഇപ്പോൾ ലക്ഷങ്ങളുടെ ക്യാമറകളാണ് ഏറ്റവും. ഫോട്ടോഗ്രാഫി അതൊരു ഹോബിയായിട്ട് കൊണ്ടുനടക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ അതാണ്, ഒരുപാട് കാശ് ചിലവും, ലക്ഷങ്ങൾ. കാരണം അത് അപ്ഡേറ്റ് ചെയ്യണം, പുതിയ സാധനങ്ങൾ ഇറങ്ങുമ്പോൾ പുതിയത് ഓടിക്കണം, അതിൻ്റെ ആക്സസറീസ് പിന്നെയും എപ്പോഴെപ്പോഴും മാറിക്കൊണ്ടിരിക്കും, അത് വാങ്ങിക്കണം. അങ്ങനെ അങ്ങനെ ഒരുപാട് ചിലവുള്ള ഒരു മേഖലയാണ് ഫോട്ടോഗ്രാഫി. അപ്പോൾ അതിൻ്റെ ഏറ്റവും മാക്സിമത്തിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു ക്യാമറ. അപ്പോൾ അത് അൺബോക്സിങ് ചെയ്യാൻ പറ്റിയത് ദൈവത്തിൻ്റെ അനുഗ്രഹം, താങ്ക് യു. അപ്പോൾ 2023 സെപ്റ്റംബറിൽ മാനുഫാക്ചറിങ് നടത്തിയ ലെൻസാണിത്. ഒരുവിധം ഫ്രഷാണെന്ന് പറയാം. അപ്പോൾ കമ്പനി നേരിട്ടാണ് നമുക്ക് ഇത് ഡെലിവറി ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് സമയം എടുത്ത് നമ്മൾ എറണാകുളത്തൊക്കെ പോയി അന്വേഷിച്ച് നടന്നു, കണ്ടുപിടിച്ചിട്ടതാണ്. നമുക്ക് ഇവർ ഹോം ഡെലിവറി ആയിട്ട് തന്നു. ഇതിൻ്റെ സംഭവങ്ങൾ പൊളിച്ചെടുക്കൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കത്തിയൊക്കെ ഇട്ടിരിക്കട്ടെ. ആ, നല്ല പ്ലാസ്റ്റിക്കിലൊക്കെ പൊതിഞ്ഞ് കിൻഡൽ സാധനം. അതിന് മുമ്പ് കുറേ ബുക്കും പേപ്പറൊക്കെ ഇതിനകത്തുണ്ട്. എന്തൊക്കെയാണാവോ, ആ ഫോണിൻ്റെയൊക്കെ പരിചയമുള്ള ഇതിനകത്ത്. ആ, 2+1 ഒരു വർഷം കൂടി അഡീഷണൽ വാറണ്ടി, അതിൻ്റെ ഒരു കാർഡ്, പിന്നെ ശരിക്കുള്ള വാറണ്ടി കാർഡ്. ഇനി അത് വേറൊരു ബുക്ക് ഉണ്ട് കേട്ടോ, അത് വേറെ വേറെ ഭാഷയിലൊക്കെ ഉള്ളവരെ നമുക്ക് മനസ്സിലായില്ല, അത് അവിടെ തന്നെ ഇരിക്കട്ടെ. ഇതാണ് നമ്മുടെ മെയിൻ. അപ്പോൾ ഈർപ്പൊക്കെ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത് ഒരു പ്ലാസ്റ്റിക്കിൽ വെച്ചിട്ടുണ്ട്. എന്തായാലും അതും കിടക്കട്ടെ. സോണിയുടെ ഒഫീഷ്യൽ കവറൊക്കെ ഉണ്ട്, സൂപ്പർ. പിന്നെ നമ്മുടെ വള്ളി, രണ്ട് ഭാഗത്തും വള്ളിയുള്ളൊരു സഞ്ചിയാണ് അവർ സാധാരണ തരാറ്, അത് തന്നെ ഈ പ്രാവശ്യം ഉണ്ട്. ഓ, വളരെ കെയർഫുള്ളായിട്ട് അവർ പാക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു കവറാണ്,
ഒരിക്കലും ഈർപ്പം വരാൻ പാടില്ല. ലെൻസാകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട കാര്യം ഈർപ്പം കയറാതിരിക്കലാണ്. അപ്പോൾ നല്ല ബബിൾ ഒക്കെ ഉള്ളൊരു ഇത് ടേൻ, ഇതാണ് നമ്മുടെ സംഭവം കേട്ടാ. സോണി അതെ, കാണുമ്പോൾ തന്നെ ഒരു സുഖമുണ്ട്. അത് FE4/24/105. ഈ മൗണ്ടാണ്, ഈ മൗണ്ട് ആഹാ, ഒരു കൈയുടെ പാട് പോലും ഇല്ലാത്ത ഇപ്പം നല്ല ഭംഗിയേക്കണത് കാണാൻ. നമ്മൾ ഉപയോഗിച്ച കഴിയുമ്പോൾ ഇവിടെ നിറച്ചിങ്ങനെ കയ്യൊക്കെ തൊട്ട് പാടുകളൊക്കെ വരും, അപ്പോൾ അകലമ്പം. ഇപ്പം നല്ല രസമുണ്ട്. ഇപ്പുറത്തൊരു ഈമുണ്ട് ആഹാ, ഫ്രഷ്, കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്. പിന്നെ എന്താണ്ടൊക്കെ ഉണ്ട് ഇതിനകത്ത് കവറിൽ? ആ പിന്നെ ഇതിൻ്റെ ഒരു ഹൂഡുണ്ട്, അത് ലെൻസിന് ഒരു പണിയൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിപ്പോൾ പാക്കറ്റിലുള്ളത്. ഇനി ക്യാമറയുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കും പവർ നമുക്ക് മനസ്സിലാവുള്ളൂ. അൺബോക്സിങ് തീരുന്നില്ല, അടുത്തൊരു സംഭവം. എന്തായാലും ക്യാമറ മേടിക്കുമ്പോൾ അത്യാവശ്യമായിട്ട് ഒരു ക്യാമറമാൻ്റെ അടുത്ത്, പ്രത്യേകിച്ച് വ്ളോഗിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കേണ്ട ഒരു സംഭവമാണ് ഇത്, വയർലെസ് മൈക്ക്. അതില്ലെങ്കിൽ നമ്മുടെ എല്ലാ പരിപാടിയും കൊളാവും. ഇപ്പം ഇങ്ങനത്തെ ഒരു മൈക്കൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ല, അത് എവിടെയും തട്ടേം മുട്ടയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അത് ആകാലം പോകും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും മസ്റ്റായിട്ട് ഉണ്ടായിരിക്കേണ്ട മറ്റൊരു ഡിവൈസാണ് നമ്മുടെ മൈക്രോഫോൺ സിസ്റ്റം, അത് വയർലെസ്. നമ്മൾ കണ്ടിട്ടുണ്ടാവും എല്ലാവരെയും ഇങ്ങനെ കഴുത്തിലൊക്കെ ആയിട്ട് ഫിറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ അത് പറഞ്ഞാൽ നമ്മൾ മേടിച്ചു, അത് റോഡിൻ്റെ തന്നെയാണ്, റോഡിൻ്റെയാണ് ഒരു ബെസ്റ്റ് ഓപ്ഷനായിട്ട് നമുക്കുള്ളത്. അപ്പോൾ വയർലെസ് ഗോ എന്ന് പറയുന്നൊരു സംഭവമാണ്. ഇതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ടെന്ന് തോന്നുന്നു, ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ ലിസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടവർ. അപ്പോൾ അതിനകത്തൊരു റിസീവറും രണ്ട് ട്രാൻസ്മിറ്ററും, പിന്നെ അങ്ങനെ വിൻഡ് ഷീൽഡ് അതിൻ്റെ മൂന്നിനുള്ളത്, പിന്നെ USB കേബിൾ, പിന്നെ അതും ഇതൊക്കെ കേബിൾ കുറച്ച് പൗച്ചൊക്കെ ആയിട്ടുണ്ട്. ഇത് പൊട്ടിച്ചെടുക്കൽ, ഇതിൻ്റെയും വില നോക്കി കഴിയുമ്പോൾ ചിലപ്പോൾ ചെറുതായിട്ട് നമ്മൾ ഞെട്ടും. 35,400 ഒരു കുഞ്ഞു പെട്ടിയാണ്, പക്ഷേ നല്ല റേറ്റുള്ള സംഭവമാണ്. ഇതിൻ്റെ മുകളിലൊരു ഓഫർ പ്രൈസ് ഇട്ടേക്കണത് 27,000 രൂപ എന്നാണ്. അപ്പോൾ നമുക്ക് എന്തായാലും തുറന്നു നോക്കാം. ഓക്കെ, മ്യൂസിക് തുറക്കുമ്പോൾ മ്യൂസിക് ഒക്കെ ഇടണോ കേട്ടോ, പറ്റിക്കരുത്. ഇതങ്ങനെ വിളിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല നമുക്ക്. ആഹാ, നല്ല കത്തി. ഓക്കെ, എടുക്കട്ടെ. ആ ഇതാണ് ഇതിനകത്ത് മെയിൻ കണ്ടൻറ്. ഇതിനകത്ത് തുറന്നു നോക്കുമ്പോൾ കണ്ട ജീര മിഠായി അല്ല, ഇത് ഈർപ്പം കയറാതിരിക്കാനുള്ള സംഭവമാണ്. പിന്നെ അതിൻ്റെതേ മൂന്നെണ്ണം ഫറടക്കോണ്. അപ്പം ഇതിനകത്ത് രണ്ട് ട്രാൻസ്മിറ്ററും ഒരു റിസീവറാണ് ഉള്ളത്. അപ്പോൾ അതിൽ വെക്കാനുള്ള മൈക്കിൻ്റെ സംഭവമുണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അവർ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പൗച്ച്, പിന്നെ അതിനാവശ്യമായിട്ടുള്ള എല്ലാ കേബിളുകളും, പിന്നെ അതിൻ്റെ സോഫ്റ്റ്വെയറൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്യണം, അതിൻ്റെ പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഒരു 5-6 തരം കേബിളുകളുണ്ട് USB. ഓക്കെ, അപ്പോൾ ഇത്തരം സാധനമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഒരു ബ്ലോഗറെ സംബന്ധിച്ച് അയാളുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഒരു വയർലെസ് മൈക്രോഫോൺ സിസ്റ്റം, അത് റോഡാവുമ്പോൾ പവർ കൂടും. ഓക്കെ, പൗച്ചടക്കം നമുക്ക് കിട്ടും, വില കൂടിയാലും പവർ പോകും. ശരി, പവർ പോകുന്നു, പൈസ പോട്ടെ, പവർ വരട്ടെ, അതാണിനി. അപ്പോൾ റോഡ്. അടുത്തായിട്ട് ക്യാമറയോടൊപ്പം തന്നെ നമ്മൾ വാങ്ങിക്കേണ്ട ഒരു മസ്റ്റായിട്ടുള്ള സംഭവമാണ് ബാറ്ററിയും അതിൻ്റെ ചാർജറും. അതും സോണിയുടെ തന്നെയാണ് നമ്മൾ വാങ്ങിച്ചത്, ഒട്ടും കുറച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെയും വിലയും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതനുസരിച്ച് നോക്കുമ്പോൾ 6,790 രൂപയാണ് ഇതിനുള്ളത്. അപ്പോൾ സോണിയും നമുക്കറിയാം ഒരു വേൾഡ് ക്ലാസിക് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, അവരുടെ ക്വാളിറ്റിയും അങ്ങനെ തന്നെ. അപ്പോൾ ഇതിനകത്തും ഇങ്ങനെ ഒരു കവർ, ഒരു കവറിൽ അതിൻ്റെ ഒരു കേബിളാണുള്ളത്, വലുത് പവർ കേബിൾ. പിന്നെ അതിൻ്റെ ഒപ്പം ഒരു നോർമൽ കവറിൽ അതിൻ്റെ അഡാപ്റ്റർ, ബാറ്ററി ചാർജർ. അപ്പോൾ ഇത് ചാർജൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ലൈറ്റ് ഉണ്ട്, എങ്ങനെയാണ് കയറിക്കൊണ്ടിരിക്കുന്നത് ഫുള്ളായെന്നൊക്കെ അറിയാനായിട്ട് ഒരു മൂന്ന് പീസായിട്ട് ഡിവൈഡ് ചെയ്തേക്കുന്ന ഒരു ഇൻഡിക്കേറ്ററൊക്കെ അതിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ബാറ്ററി ചാർജർ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ അടുത്തുണ്ടായി ഇരിക്കേണ്ട ഒരു മറ്റൊരു സംഭവമാണ് ബാറ്ററി. ബാറ്ററി ചാർജർ മാത്രം പോലെ ബാറ്ററി വേണം, അതും സോണിയുടെ തന്നെയാണ്. അപ്പോൾ അതും ഇങ്ങനെ തന്നെ നല്ലൊരു പാക്കിങ്, ഇവരുടെ എല്ലാ കാര്യങ്ങളും വളരെ പക്കയായിട്ട് നല്ല ബബിൾ ബാഗിലൊക്കെ പാക്ക് ചെയ്താണ് കിട്ടുന്നത് നമുക്ക്.
ചെറിയൊരു ബാറ്ററിയാണ്, സോണിയുടെ ബാറ്ററി. എഴുതിയൊക്കെ വെച്ചിട്ടാണ് എൻ്റെ കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവുന്നില്ല. 7.2 watts രണ്ടായിരത്തി 280 mAh ബാറ്ററിയാണ് ഇതുള്ളത്. ഓക്കെ, നമുക്ക് നല്ല ഡാറ്റ സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു കാർഡ് നമുക്ക് വേണം. 160 GB ലെക്സാറിൻ്റെ പ്രൊഫഷണൽ ഒരു കാർഡാണ് നമ്മൾ വാങ്ങിച്ചത്. അതായത് ഇത് 900 MB/s, അതാണ് ഇതിൻ്റെ സ്പീഡ്. അപ്പോൾ അത്യാവശ്യം അത്രയെങ്കിലും വേണം നമുക്ക് നല്ലൊരു പ്രോഗ്രാമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാണ് തുറന്നു കഴിയുമ്പോൾ ചെറിയൊരു കാർഡാണ്. നാനോ അല്ല, നാനോനേക്കാളും കുറച്ചുകൂടി വലുതാണ് കവർ. അത് തുറന്നു കഴിയുമ്പോൾ ഏറ്റവും സേഫായിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാർഡാണിത്. കാരണം ഇത് പോയി കഴിഞ്ഞാൽ എല്ലാം പോകും, വളരെ സിമ്പിൾ, ഇത്രേ ഉള്ളൂ. ഓക്കെ, കാര്യം ചെറുതാണെങ്കിലും വന്നിട്ടാണിത്. അപ്പോൾ ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം പോകും. അപ്പോൾ ഇത് സൂക്ഷിച്ച് വെക്കണം. അതുകൊണ്ട് തന്നെ വളരെ പാക്കൊക്കെ ചെയ്ത് നമ്മൾ സേഫായിട്ട് വെക്കുന്നു. അപ്പോൾ ഇതിൻ്റെ വില ചിലപ്പോൾ ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ 28,100 രൂപ. സംഭവം ചെറുതാണെങ്കിലും നല്ല റേറ്റുണ്ട്. ഇതിൻ്റെ സോണിയുടെ നോക്കി കഴിഞ്ഞപ്പോൾ ഇതിനേക്കാൾ ഒരു 10,000 രൂപയാണ് കൂടുതലാണ്. അപ്പോൾ അത് അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇത് വാങ്ങിക്കിയത് ഓഫർ പ്രൈസിൽ നമുക്ക് 15,000 രൂപയ്ക്ക് കിട്ടി. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഒരു പ്രൊഫഷണൽ വീഡിയോ ട്രൈപോഡ് ഇതാണ് ഉള്ളതിൽ എത്തിരിക്കാനുള്ളത്. കാനുള്ളത് തന്നെ വേണം, കാരണം നല്ല കാനുള്ള ക്യാമറയും കാര്യങ്ങളൊക്കെയാണ് നമുക്കുള്ളത്. അപ്പോൾ ഒരു ഇതിൻ്റെ പേര് സിംബെക്സ്, വളരെ ഫേമസ് ആയിട്ടുള്ള കമ്പനിയാണ് സിംബെക്സ്. അതിൻ്റെ ഒരു ട്രൈപോഡാണ് നമുക്കുള്ളത്. ഇതിൻ്റെ 3 sections ഇതിനകത്തുണ്ട്. 3.34 അത്രയും കിലോ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനേക്കാളും നല്ല കാനം തോന്നുന്നുണ്ട്, ഇനി തുറക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള പൗച്ചും ബാഗൊക്കെയാണ്. തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. തുറക്കണ സ്ഥലം കാണാനില്ല. ആ, കണ്ടുപിടിച്ചു. തുറന്നു കഴിയുമ്പോൾ ഇതാണ് ഐറ്റം. ഇപ്പോൾ തുറന്ന് കൂളൊക്കെ തുറക്കാറായി. നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഒരു ബാഗാണ്. അപ്പോൾ ക്യാമറയുടെ പണി തുടങ്ങുമ്പോഴും നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഒരു ബാഗാണ്. മൊബ്യൂസ് എന്ന കമ്പനിയുടെ ഒരു പ്രൊഫഷണൽ ക്യാമറ ബാഗാണിത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ചെറിയ സാധാരണ ഒരു ബാഗല്ല. ഇതിനൊരുപാട് അറകളുണ്ട്. തുറന്നു കഴിയുമ്പോൾ ബ്ലോക്കായിട്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഇത് നമ്മൾ പൊക്കി കഴിയുമ്പോൾ, ഐ മീൻ, അയ്യോ ഇതൊരു ലോക്കാണല്ലോ, തുറക്കാൻ വരണില്ല. ആ, പല പല അറകൾ, ക്യാമറ വെക്കാൻ, ലെൻസ് വെക്കാൻ, ലൈറ്റ് വെക്കാൻ, അങ്ങനെ എല്ലാത്തിനുമുള്ള അറകളുണ്ട്. വളരെ സേഫായിട്ട് ഇരുന്നോളും. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും നീളം കൂടിയതൊക്കെ ഉണ്ടെങ്കിൽ അഴിച്ചു മാറ്റാനും പറ്റും. എങ്ങനെയാണെങ്കിലും നമുക്ക് അതിൻ്റെ ഹൈറ്റ് വിഡ്ത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട്